ഡിജിറ്റൽ മാധ്യമങ്ങളുടെ മുന്നേറ്റത്തിനിടയിലും റേഡിയോ പുതു സാങ്കേതിക വിദ്യയ്ക്കൊപ്പം നിലനിൽക്കുമെന്ന് ആകാശവാണി മുൻ പ്രോഗ്രാം മേധാവി കെ എം നരേന്ദ്രൻ. ഇന്ത്യയിൽ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചതിന്റെ 100-ാം വാർഷിക പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിൽ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചതിന്റെ 100-ാം വാർഷികത്തിൽ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഗുരുവായൂരപ്പൻ കോളേജ് മലയാള വിഭാഗത്തിന്റെ സാംസ്കാരിക വിഭാഗമായ വൈഖരിയുടെ സഹകരണത്തോടെ മാധ്യമ സെമിനാറും പുസ്തക പ്രകാശനവും പുസ്തകോത്സവ ചടങ്ങുകളും സംഘടിപ്പിച്ചു. പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ കെ എം നരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ മാധ്യമങ്ങളുടെ മുന്നേറ്റത്തിനിടയിലും റേഡിയോ പുതു സാങ്കേതിക വിദ്യയ്ക്കൊപ്പം നിലനിൽക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച റേഡിയോ ചരിത്രം, സംസ്കാരം, വർത്തമാനം, ആകാശവാണി മുതൽ സ്വകാര്യ FM വരെ എന്ന അക്കാദമിക് ഗ്രന്ഥത്തിന്റെ പ്രകാശനവും മാധ്യമ സെമിനാറും റേഡിയോ ജോക്കികളുമായി സംവാദവും നടന്നു. കോളേജ് അധ്യാപികയും എഴുത്തുകാരിയുമായ ഡോക്ടർ കെ വി ജൈനിമോൾ രചിച്ച പുസ്തകം റേഡിയോ മാംഗോ RJ NC ലിഷ്ണ ഏറ്റുവാങ്ങി. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ എം സത്യൻ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ തോമസ് കറിയ, എൻ ജയകൃഷ്ണൻ, ഡോക്ടർ ദീപേഷ് കരിമ്പുകര, ഡോക്ടർ ശ്രീശൈലം ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. റേഡിയോ ജനപ്രിയ മാധ്യമം എന്ന വിഷയത്തിൽ റേഡിയോ ജോക്കികൾ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. RJ മനു, RJ റാഷി, ബോബി സി മാത്യു, പ്രിയരാജ്, ഗോവിന്ദരാജ്, എസ് സാജുമാൻ, ബെൻസി അയ്യമ്പിള്ളി, ഡോക്ടർ കെ വി ജൈനിമോൾ എന്നിവരും പ്രസംഗിച്ചു. മാധ്യമ പ്രളയത്തിൽ റേഡിയോയുടെ പ്രസക്തിയും വെല്ലുവിളികളും, മാധ്യമ പരിണാമവും റേഡിയോയും, റേഡിയോ മലയാളവും കേൾവി സംസ്കാരവും എന്നീ വിഷയങ്ങളിൽ നടന്ന സെമിനാറിൽ എ സജീവൻ, ഡോക്ടർ TV സുനിത, ഫാദർ ഡോക്ടർ സുനിൽ ജോസ്, ഡോക്ടർ G ശ്രീരഞ്ജിനി, MP ബീന, ഡോക്ടർ താര ആൻസി വിൻസെന്റ് എന്നിവരും പ്രസംഗിച്ചു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്. തിരിച്ചെത്താം ഒരു ഇടവേളയ്ക്ക് ശേഷം.